ഈ സൈക്കോളജി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പഠിക്കൽ നിർബന്ധമായ ഒരു ശാസ്ത്രശാഖയാണ്. മനസ്സിൻ്റെ ശാസ്ത്രം എന്നാൽ മനസ്സെവിടെയാണ്? മനസ്സെവിടെയാണ്? മനസ്സെവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ പറയും ഇവിടെയാണ്, അതിങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. മനസ്സെവിടെയെന്ന് ഇപ്പോഴും ആരും തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശാസ്ത്രം എന്ന് പറയുമ്പോൾ പരീക്ഷണ നിരീക്ഷണങ്ങളെ തെളിയിക്കപ്പെടണം, പക്ഷെ മനസ്സ് എവിടെയാണെന്ന് തെളിയിച്ചില്ല. അതുകൊണ്ട് ഈ മനഃശാസ്ത്രത്തിൻ്റെ ഡെഫിനിഷൻ തന്നെ മാറ്റിയിട്ടുണ്ട്. ദ സയൻറ്റിഫിക് സ്റ്റഡി ഓഫ് ഹ്യൂമൻ ബിഹേവിയർ എന്നാണ്. മനുഷ്യ പെരുമാറ്റങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് മനഃശാസ്ത്രം. ഒരു ക്ലാസ്സിൽ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു സൈക്കോളജിക്കൽ ക്ലാസ്സാണ്, സൈക്കോളജി എന്നാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചു. അങ്ങനെ ആളുകളിങ്ങനെ നോക്കി സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വയസ്സായുള്ള പറഞ്ഞു സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ സൈക്ക ഓളെ ഇജ്ജ്, അതാണ് സൈക്കോളജി എന്നാണ്. സൈക്ക ഓളെ ഇജ്ജ്, കാരണം ഇന്ന് പലപ്പോഴും അങ്ങനെയാണ്, സഹിച്ചുകൊണ്ട്, ഓളെ സഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓനെ സഹിച്ചുകൊണ്ടാണല്ലോ നമ്മൾ കഴിയുന്നത്. സഹിക്കലല്ല ശരിക്കും, മനുഷ്യരുടെ പെരുമാറ്റങ്ങൾ സ്വഭാവങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിക്കലാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ പരിഹാരം കണ്ടുകൊണ്ടൊക്കെ എന്ന് പറയുന്നത്. തിരുവള്ളുവർ എന്ന് പറയുന്ന ഒരു മഹാകവി ജീവിച്ചിരുന്നു. മൈലാപ്പൂരിലാണ് അദ്ദേഹം കുറേ കാലമുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനനം മരണം അവരുടെ കൃത്യമായ സമയം ആർക്കും അറിയില്ല. എന്നാൽ സാഹിത്യകാരന്മാർ പറഞ്ഞതനുസരിച്ച് കി.പി. ക്രിസ്തുവിന് പിമ്പ് AD 100-ൻ്റെയും 600-ൻ്റെയും ഇടയിലായിട്ടാണ് എന്നാണ് പറയുന്നത്. 1500 വർഷങ്ങൾക്ക് മുമ്പാണ് എങ്ങനെയായാലും അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹം ഒരു മഹാകവി എന്നതിലുപരി ഒരു തത്വചിന്തകനും തത്വ ഉപദേശകനുമായിരുന്നു. പഴയകാലത്ത് സാരോപദേശഗാനങ്ങൾ, തത്വപ്പാടലുകൾ എന്നാണ് തമിഴിൽ പറയുന്നത്. അങ്ങനെയുള്ള കവിതകളാണ് അധികവും ഉണ്ടായിരുന്നത്. മലയാളത്തിലും അങ്ങനെ തന്നെയാണ്. ജനങ്ങളെ സംസ്കരിക്കാനും ജനങ്ങളുടെ ജീവിത രീതി മെച്ചപ്പെടുത്താനും ഒക്കെ ആയിട്ടാണ് പഴയകാലത്ത് കവികൾ അവരുടെ രചനകൾ നടത്തിയിരുന്നത്. പിന്നീടാണ് ഇപ്പോഴത്തെ കാലത്ത് വലിയ അർത്ഥങ്ങളും ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്ത, രസത്തിന് വേണ്ടി മാത്രം, മ്യൂസിക് ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റിയ ചില സാഹിത്യങ്ങളൊക്കെ കട്ടിപ്പൂടി കട്ടിപ്പൂടിയിട, തമിഴാണെങ്കിലും വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ആ മ്യൂസിക്കിൽ അത് നമുക്കൊരു രസം തോന്നും. ഇതേപോലെ മലയാളത്തിലും ഒരുപാട് ഗാനങ്ങൾ കാണാൻ കഴിയും. പക്ഷെ പഴയ കാലത്ത് അങ്ങനെയല്ല. അമ്മ എന്നഴക്കാതെ ഉയിരില്ലയേ, അമ്മാവൈ വഴങ്ങാതെ ഉയർവില്ലയേ. ഇത് തിരുക്കുറളല്ല, ഇത് കണ്ണദാസൻ എന്ന് പറയുന്ന മഹാകവി പാടത്താണ് അദ്ദേഹം എഴുതിയ വരികളാണ്. അമ്മ എന്ന് വിളിക്കാത്ത ഒരു ജീവനും ഭൂമിയിലില്ല, ഒരു ജീവിയും അമ്മ എന്ന് വിളിക്കാത്ത. അതുപോലെ അമ്മാവെ വണങ്ങാതെ അമ്മയെ വണങ്ങാതെ ഉയർവില്ല, ഉന്നതിയിലെത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം എഴുതി. ഇതൊക്കെ കണ്ണദാസിൻ്റെ ഒരുപാട് തത്വപാടലുകളുണ്ട്, അതിൽപ്പെട്ട ചില വരികളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതേന ഈ തത്വപാടലുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ആദ്യം ഇത് പറഞ്ഞത്. ഇതുപോലെയുള്ള ഒരുപാട് കവിതകൾ എഴുതിയ മഹാനാണ് തിരുവള്ളുവർ. 1330 ഈരടികളാണ് തിരുക്കുറളിലുള്ളത്. ഇത് മൊത്തം ഇതേപോലെ ഉപദേശങ്ങൾ കാണുന്നു. അതിൻ്റെ തുടക്കം പറയുന്നത് അകരമുതല എഴുത്തെല്ലാം ആദി ഭഗവൻ മുതറ്റേ ഉലഗ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അകരമുതല എഴുത്തെല്ലാം, എല്ലാ എഴുത്തുകളുടെയും എല്ലാ ഭാഷകളുടെയും ആദ്യത്തെ അക്ഷരം ആ എന്നാണ്. അത് മലയാളത്തിലെ ആ, ഇംഗ്ലീഷിൽ എ, അറബിയിലെ അലിഫ്, ഏത് ഭാഷയിലാണെങ്കിലും ആ എന്നാണ് ആദ്യത്തെ അക്ഷരം. ഇതുപോലെ ഈ ഉലകത്തിന് മൊത്തം, ഈ പ്രപഞ്ചത്തിന് മൊത്തം തുടക്കക്കാരൻ ആദി ഭഗവൻ, ഈശ്വരനാണ് എല്ലാത്തിനും തുടക്കം. ആ ഈശ്വരനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ ബിസ്മി ചൊല്ലുന്നത് പോലെ, ഇതുപോലെ ആണ് പറയുന്നത്. ആദി ഭഗവൻ മുതറ്റ് ഉലക്, ഉലകത്തിൽ ഈ പ്രപഞ്ചത്തിന് മൊത്തം കാരണക്കാരനായ ദൈവം, പിന്നെ ദൈവത്തിന് വേണ്ടി നമ്മളെന്ത് ചെയ്യണം, നമ്മളെങ്ങനെ ജീവിക്കണം എന്നൊരുപാട് കാര്യങ്ങൾ. പിന്നെ അതിൽ തിരുക്കുറളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രണ്ട് വരി ഉണ്ട്. കർക്ക് കശടരെ കപ്പവൈ കറ്റപിൻ നിൽക്കേ അതർക്കുത്തകേ എന്നാണ്. കർക്ക് കശടരെ എന്ന് പറഞ്ഞാൽ, കർക്ക് എന്ന് പറഞ്ഞാൽ നന്നായി പഠിക്കുക,
നന്നായി പഠിക്കുക, ഏത് കാര്യമാണെങ്കിലും നന്നായി പഠിക്കുക, കണ്ടതും കേട്ടതൊക്കെ പഠിക്കുക. കഷടരെ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കല്ലും നെല്ലും വേർതിരിക്കുക എന്ന് പറയില്ലേ, നല്ലതിനെയും ചീത്തയും വേർതിരിക്കുക. നല്ലതിലും പഠിപ്പിലുമുണ്ട് നല്ലതും ചീത്തയും, നമുക്ക് അങ്ങനെ നല്ലതും ചീത്തയും വേർതിരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിർക്കെ അതിർക്കുത്തകെ എന്ന് പറഞ്ഞാൽ നമ്മളതിൽ നല്ലത് മനസ്സിലാക്കിയതിനനുസരിച്ച് നമ്മൾ ജീവിക്കുക എന്നാണ് തിരുക്കുറളിൽ തിരുവള്ളുവർ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് 1330 ഈരടികളുണ്ട്, നല്ല നല്ല കവിതകളാണ്. അവസരം പോലെ നമുക്ക് പറ്റുകയാണെങ്കിൽ ഓരോന്നിനെ പറ്റി പറയാം. ഞാൻ ചികിത്സിക്കുന്നത് രണ്ട് തരത്തിലുള്ള ചികിത്സയാണ്. ഒന്ന് മർമ്മ ചികിത്സയാണ്, പിന്നെ അക്യുപ്രഷർ എന്ന് പറയുന്ന ഒരു ചികിത്സയുമാണ്. ഇത് രണ്ടും ഞാൻ ചികിത്സിക്കുന്നുണ്ട്. മർമ്മ ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മുടെ നാഡീ ഞരമ്പുകൾക്കുണ്ടാകുന്ന വൈകൃതങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പിന്നെ സന്ധികൾ, അസ്ഥികൾ, ഇതിനൊക്കെ ഉണ്ടാകുന്ന സ്ഥാനഭ്രംശം, ഇതൊക്കെയാണ് ചികിത്സിച്ച് നേരാക്കുന്നത്. ഡിസ്കിൻ്റെ പ്രശ്നം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, എണീക്കാനും ഇരിക്കാനും വയ്യാത്ത, കുമ്പിടാനും എഴുന്നേൽക്കാനും വയ്യ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, മുട്ടിൻ്റെ വേദന, ഇതൊക്കെ നമ്മൾ ഉഴിഞ്ഞിട്ടും തൈലം തേച്ചിട്ടും കിഴി വെച്ചിട്ടൊക്കെ ശരിയാക്കിയെടുക്കുന്ന രീതിയാണ്. പിന്നെ രണ്ടാമതൊന്ന് അക്യുപ്രഷർ എന്ന് പറയുന്ന ഒരു രീതിയാണ്. അക്യുപ്രഷർ, സുജോക്ക്, ആരിക്കുലർ തെറാപ്പി, ഫൂട്ട് റെഫ്ലക്സോളജി, ഇങ്ങനെ ഒരുപാട് ചികിത്സകൾ കൂട്ടിക്കലത്തിലാണ് അയാൾ ചെയ്യുന്നത്. വിട്ടുമാറാത്ത തലവേദന, ഒരുപാട് കാലങ്ങളായിട്ട് 28 വർഷമൊക്കെയായിട്ടുള്ള പഠിത്തൊരു സ്ത്രീയുടെ മാറി വേണ്ടും, അത് നിത്യം തലവേദന, അതേപോലെ വിട്ടുമാറാത്ത തുമ്മൽ, ജലദോഷം, മൂക്കിലദേശ, ഇതിനൊക്കെയുള്ള മരുന്നില്ലാത്തൊരു ചികിത്സയാണ്. ചില പ്രത്യേക പോയിൻ്റുകളിൽ പ്രസ് ചെയ്തുകൊണ്ട് ഒരു ദിവസങ്ങൾ കൊണ്ട് അത് മാറ്റിയെടുക്കുന്ന ഒരു ചികിത്സ. ഇങ്ങനെയുള്ള രണ്ട് രീതിയിലുള്ള ചികിത്സകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉത്തരം തൃപ്തികരമായി എന്ന് വിചാരിക്കുന്നു.